ഗുഡ് ആഫ്റ്റർനൂൺ എവരിബഡി. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണല്ലേ. എല്ലാവരും റെഡിയാണോ സ്കൂളിലോട്ട് വരാൻ? എനിക്കറിയാം എല്ലാവർക്കും സ്കൂളിൽ വരാൻ ഇഷ്ടമാണെന്ന്. ഓക്കെ, എല്ലാവരും നോട്ട്സൊക്കെ കംപ്ലീറ്റ് ചെയ്തിരിക്കണം കേട്ടോ. നോട്ട്സൊക്കെ കൃത്യമായിട്ട് കംപ്ലീറ്റ് ആയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തേക്കണം കേട്ടോ. ഒന്നും പെൻഡിങ്ങിൽ ഇട്ടിട്ട് ആരും സ്കൂളിലോട്ട് വരരുത് കേട്ടല്ലോ. നിങ്ങൾ സ്കൂളിൽ വരുമ്പം അപ് ടു ഡേറ്റ് ആയിരിക്കണം. നോട്ട്സൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ടായിരുന്നു സ്കൂളിലോട്ട് വരാൻ. അല്ലാണ്ട് കുറേ പെൻഡിങ് കുറേ എഴുതാനുണ്ട്, കുറേ പെൻഡിങ് ഒന്നും വെച്ചിട്ട് വരരുത്. നിങ്ങൾ എല്ലാ കാര്യവും കൃത്യമായിട്ട് വരുമ്പം നിങ്ങൾ റെഗുലർ എങ്ങനെ സ്റ്റഡീസ് കൊണ്ടുപോകുന്നോ അതേ സീരിയസ്നെസ്സോടെ വേണം സ്കൂളിലോട്ട് വരാൻ കേട്ടല്ലോ. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് നോട്ട്സൊക്കെ എഴുതുക, ക്ലാസ്സൊക്കെ കാണുക, എല്ലാം ഇത്രയും നാൾ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവും. ഓക്കെ, ക്ലിയർ ആണല്ലോ. നമ്മൾ എട്ടാമത്തെ പാഠത്തിൻ്റെ അവസാനത്തെ പഠന പ്രവർത്തനമായ ഒരു ഉത്തരം എഴുതുക ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ബാക്കി പഠന പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതിൽ അർത്ഥം എഴുതുക പഠിച്ചു, വിപരീത പദം പിരിച്ചെഴുതുക, പര്യായം ചേർത്തെഴുതുക, വിഗ്രഹിച്ചെഴുതുക, ഇത്രയും നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉത്തരം എഴുതുകയാണ് പഠിക്കുന്നത്. നാല് ഉത്തരം എഴുതുക നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്, അത് നമ്മൾ ഇന്ന് പഠിക്കും. ഓക്കെ, അതിന് മുമ്പായിട്ട് നമുക്ക് എല്ലാവർക്കും ആദ്യം ഈ പാഠഭാഗം ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കാം. അത് വായിച്ചതിന് ശേഷം നമുക്ക് ഉത്തരം എഴുതുക പഠിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും ഉത്തരം പറയാനായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ വരും. നമ്മൾ പാഠം പഠിച്ച് ഗ്യാപ്പ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ആ പാഠത്തിൻ്റെ കണ്ടൻറ്റ് മറന്നു പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ. അതുകൊണ്ട് നമുക്ക് ആദ്യം പാഠഭാഗം ഒന്ന് വായിച്ചതിന് ശേഷം നമുക്ക് ഉത്തരം എഴുതുകയിലേക്ക് കടക്കാം. റെഡിയാണല്ലോ എല്ലാവരും. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് ഓപ്പൺ ചെയ്തേ. പേജ് നമ്പർ 34 ഓപ്പൺ ചെയ്തേ. പേജ് നമ്പർ 34 എടുത്തോ. ഓക്കെ, പാഠം 9, കാമധേനു. വസിഷ്ഠ മഹർഷിയുടെ പശുവായിരുന്നു കാമധേനു. വെറും പശുവല്ല, ആഗ്രഹിക്കുന്നതെല്ലാം നൽകുന്ന ദിവ്യശക്തിയുള്ള പശു. ഒരിക്കൽ വിശ്വാമിത്രൻ എന്ന രാജാവ് പടയാളികളോടൊപ്പം കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞു. അങ്ങനെ അവർ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലെത്തി. മുനിയെ വന്ദിച്ചുകൊണ്ട് വിശ്വാമിത്രൻ പറഞ്ഞു, മഹാമുനി, ഞങ്ങൾ ക്ഷീണിതരാണ്. ഞങ്ങൾക്ക് ഭക്ഷണവും വിശ്രമസ്ഥലവും ഒരുക്കിയാലും. വസിഷ്ഠ മഹർഷി സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു. ഒട്ടും വൈകാതെ അവർക്ക് വേണ്ടതെല്ലാം തയ്യാറാക്കി. കാമധേനുവിൻ്റെ സഹായത്തോടെയാണ് അദ്ദേഹം രാജാവിന് വേണ്ടി വിഭവ സമൃദ്ധമായ സദ്യ ഒരുക്കിയത്. വിശ്വാമിത്രന് അത്ഭുതമായി. ഇത്ര വേഗം ഇതെല്ലാം ഒരുക്കിയതെങ്ങനെ എന്ന് വസിഷ്ഠ മഹർഷിയോട് വിശ്വാമിത്രൻ ചോദിച്ചു. കാമധേനുവാണ് ഇതെല്ലാം തരുന്നതെന്ന് വസിഷ്ഠൻ പറഞ്ഞു. കാമധേനുവിനെ എനിക്ക് തരുമോ? വിശ്വാമിത്രൻ ചോദിച്ചു. അങ്ങ് ചോദിക്കുന്നത് എന്തും തരും. എത്രയധികം പശുക്കളെ വേണമെങ്കിലും തരാം. പക്ഷേ കാമധേനുവിനെ മാത്രം തരില്ല എന്നായി വസിഷ്ഠൻ. തനിക്ക് കാമധേനുവിനെ കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞ രാജാവ് ആ ദിവ്യ പശുവിനെ ബലമായി പിടിച്ചുകൊണ്ടു പോകാനൊരുങ്ങി. കാമധേനു രാജാവിന് നേരെ കുതിച്ചു പാഞ്ഞെത്തി. കാമധേനുവിൽ നിന്ന് ആയിരക്കണക്കിന് പടയാളികൾ പുറത്തു വന്നു. അവർ രാജാവിനെ നിഷ്പ്രയാസം തോൽപ്പിച്ചു. രാജാവിനേക്കാൾ ശക്തനാണ് മഹർഷിയെന്ന് വിശ്വാമിത്രൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ വിശ്വാമിത്രൻ രാജ്യം ഉപേക്ഷിച്ച് വളരെ കാലം തപസ് ചെയ്തു. അറിവും ശക്തിയും നേടി രാജർഷിയായി മാറി. വായിച്ച എല്ലാവരും. ഓക്കെ, ഇനി നമ്മൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻസാണ് പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ എത്തിയതെങ്ങനെ? ഒന്നുകൂടെ മിസ് വായിക്കാം. വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ എത്തിയതെങ്ങനെ? വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞപ്പോഴാണ് വസിഷ്ഠൻ്റെ ആശ്രമത്തിലെത്തിയത്. എപ്പോഴാണ് എത്തിയത്? വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞപ്പോഴാണ് വിശ്വാമിത്രൻ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലെത്തിയത്. എന്നോട് പറയട്ടെ, വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിലെത്തിയത് എന്തിന്? വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞപ്പോഴാണ് വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിലെത്തിയത്. ക്ലിയർ ആണോ?
അടുത്തത് വസിഷ്ഠൻ രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയതെങ്ങനെ? വസിഷ്ഠ മഹർഷി എങ്ങനെയാണ് രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയത്? കാമധേനുവിൻ്റെ സഹായത്തോടെ. എങ്ങനെയാണ് ഒരുക്കിയത്? കാമധേനുവിൻ്റെ സഹായത്തോടെയാണ് വസിഷ്ഠൻ രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയത്. ഒന്നുകൂടെ പറയാം, വസിഷ്ഠൻ രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയതെങ്ങനെ? ഉത്തരം എന്താണ്? കാമധേനുവിൻ്റെ സഹായത്തോടെ. എന്നൂടെ പറയാം, കാമധേനുവിൻ്റെ സഹായത്തോടെയാണ് വസിഷ്ഠൻ രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയത്. തേർഡ് ക്വസ്റ്റ്യൻ, രാജാവിന് കാമധേനുവിൽ മോഹം തോന്നാൻ കാരണമെന്ത്? എന്തായിരുന്നു രാജാവിന് കാമധേനുവിൽ മോഹം തോന്നാൻ കാരണം? കാമധേനു ആഗ്രഹിച്ചതെല്ലാം തരുമെന്നറിഞ്ഞപ്പോൾ. വിശ്വാമിത്രന് കാമധേനുവിനോട് ആഗ്രഹം തോന്നിയത് എപ്പോഴാണ്? കാമധേനു ആഗ്രഹിച്ചതെല്ലാം തരുമെന്നറിഞ്ഞപ്പോഴാണ് വിശ്വാമിത്രന് കാമധേനുവിനോട് ആഗ്രഹം തോന്നിയത്, അല്ലെങ്കിൽ മോഹം തോന്നിയത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, രാജാവ് തിരിച്ചറിഞ്ഞ സത്യം എന്ത്? എന്തായിരുന്നു രാജാവ് തിരിച്ചറിഞ്ഞ സത്യം? രാജാവിനേക്കാൾ ശക്തനാണ് മഹർഷി എന്ന് രാജാവ് തിരിച്ചറിഞ്ഞു. രാജാവിനേക്കാൾ ശക്തനാണ് മഹർഷി എന്ന് രാജാവ് തിരിച്ചറിഞ്ഞു. മനസ്സിലായോ? ഒന്നുകൂടെ മിസ് പറയട്ടെ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ വന്നതെന്തിന്? എന്തിനായിരുന്നു? വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞപ്പോഴാണ് വിശ്വാമിത്രൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ എത്തിയത്. വസിഷ്ഠൻ രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയതെങ്ങനെ? സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. വസിഷ്ഠൻ രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയതെങ്ങനെ? എങ്ങനെയായിരുന്നു? കാമധേനുവിൻ്റെ സഹായത്തോടെയാണ് വസിഷ്ഠൻ രാജാവിന് വേണ്ടതെല്ലാം ഒരുക്കിയത്. തേർഡ് ക്വസ്റ്റ്യൻ, രാജാവിന് കാമധേനുവിനോട് മോഹം തോന്നിയ കാരണമെന്ത്? രാജാവിന് കാമധേനുവിൽ മോഹം തോന്നാൻ കാരണമെന്ത്? എന്തായിരുന്നു കാരണം? കാമധേനു ആഗ്രഹിച്ചതെല്ലാം തരുമെന്നറിഞ്ഞപ്പോൾ. കാമധേനു ആഗ്രഹിച്ചതെല്ലാം തരുമെന്നറിഞ്ഞപ്പോൾ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, രാജാവ് തിരിച്ചറിഞ്ഞ സത്യം എന്ത്? എന്തായിരുന്നു രാജാവ് തിരിച്ചറിഞ്ഞ സത്യം? രാജാവിനേക്കാൾ ശക്തനാണ് മഹർഷി എന്ന് രാജാവ് തിരിച്ചറിഞ്ഞു. എന്തായിരുന്നു? രാജാവിനേക്കാൾ ശക്തനാണ് മഹർഷി എന്ന് രാജാവ് തിരിച്ചറിഞ്ഞു. ക്ലിയറായോ? ഇന്ന് മിസ് പഠിപ്പിച്ച ഉത്തരം എഴുതുക എല്ലാവർക്കും മനസ്സിലായോ? ഓക്കെ, ഇന്ന് മിസ് പഠിപ്പിച്ചതെല്ലാം, അതായത് ഉത്തരം എഴുതുക എല്ലാം, നാല് ക്വസ്റ്റ്യനേ ഉണ്ടായിരുന്നുള്ളൂ, ആ നാല് ക്വസ്റ്റ്യനും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി.